Hare Rama, Hare Rama, Rama Rama, Hare Hare Krishna, Hare Hare Hare, Krishna, Hare Rama, Hare Hare Rama, Hare, Hare Hare Rama, Hare Hare Krishna. ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തുഷ്ട്യാനനാശനാശലാകിയാചുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപദാം സഗണലളിതാം ശ്രീവിശാഖാന്യതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹനവമി സർവാനന്ദകരം വരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സാരസ്വതി ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരി. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे. गुरुवे गौरचंद्राय राधिकाय तदालय कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः. श्री प्रभुपाद की जय, गुरु महाराज की जय, गौर प्रेमानंदे. हरे कृष्ण. मदेग बंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारग मद्भाग्या मदानंदा नमोस्तुते. ग्रंथराज श्रीमद् भागवतम की जय. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 1-ാം അധ്യായം ശ്ലോകം 12. അതിന്റെ മുന്നേ ആയിട്ട് നമുക്ക് പുരുഷോത്തമ മാസത്തിലെ പ്രാർത്ഥനകൾ നോക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम राम राम. हरे कृष्णा जी स्क्रीन കാണാലോ മതജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാം ബ്രൂജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ സൗരാഷ്ട്രകം. ओम नमो भगवते वासुदेवाय प्रजे प्रसीदं नवनीतचोरं गोपाङ्कनानां चतुकुलचोरम् अनेकजन्मार्जितपापचोरं चोराग्रगण्यं पुरुषं नमामि. श्रीराधिकाया हृदयस्य चोरं नावाम्बुदश्यामलकान्तिचोरं पादाश्रितानां च समस्तचोरं चोराग्रगण्यं पुरुषं नमामि. अकिञ्चनीकृत्य पादाश्रितं या करोति विश्वं पादिगेहहीनं केन बहुभिष्णचौरयेद्रे दृष्टाश्रुतो वा न जगत्त्रयेऽपि यदीयनामापि हारद्यशेषं
गिरिप्रसरनविपावराशिन् आश्चर्यरूपो ननु चौरयित्री दृष्टाश्रुतो वान्नमया कदापि दानं च मानं च तादेन्द्रियाणि प्राणां च हृत्वा मम सर्वमेव पलायसे कुत्रादृतोत्यचोरां तं भक्तिदं नाशि मया निरुदा नास्ति घोरं यमपाशबन्धं विनास्ति भीमं भवपाशबन्धं चीनास्ति सर्वस्य सामस्तबन्धं नैवत्मनो भक्त कृतं तु बन्धं मन्मानसे तामसाराशि घोरे कारागृहे दुःखमये निबद्धा लाभस्वहे चोरहारे चिराय स्वचारदोषोचिदमेव दण्डं प्रजे प्रसीदं नवनीतचोरं गोपाङ्गनानां च दुकुलचोरम् अनेकजन्मार्जिता पापचोरं चोराग्रगण्यं पुरुषं नमामि कारागृहे वास सदा हृदये मदीये मद्भक्तिपाशदृढबन्धननिश्चलसन् त्वं कृष्ण हे प्रलयकोटिशतान्तरेऽपि सर्वस्य चोरहृदय न हि मोचयामि। श्री चौराष्टकं की जय, श्री बिल्वमंगल ठाकुर की जय। हरे कृष्ण। നമുക്ക് ശ്രീമദ് ഭഗവത്ഗീതയിൽ നിന്നുള്ള 15-ാം അധ്യായം പുരുഷോത്തമ യോഗം ചൊല്ലാം. ഇന്ന് സുനിത ഹരേ കൃഷ്ണ. സുനിത ജയരാജ് മാതാജിയാണോ ഇന്ന് ചൊല്ലുന്നത്? ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ, മാതാജിയല്ലേ ചൊല്ലുന്നത്? ചൊല്ലിക്കോളൂ, തുടങ്ങി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചദശോധ്യായഃ പുരുഷോത്തമയോഗ. ശ്രീഭഗവാനുവാച ഊർധ്വമൂലമഥാ ശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിദ് അധശ്ചോർധ്വം പ്രസൃതസ്തസ്യ ശാഖാ ഗുണപ്രവൃദ്ധാ വിഷയപ്രവാലാ അധശ്ച മൂലാന്യനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ ന രൂപമസ്യേഹ തതോപലഭ്യതേ നാന്തോ ന ചാദിർന ച സംപ്രതിഷ്ഠാ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തതഃ പദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാ ന നിവർത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യഥ പ്രവൃത്തി പ്രസൃതാ പുരാണി നിർമാനമോഹാജിതസംഗദോഷാ അധ്യാത്മനിത്യാ വിനിവൃത്തകാമാ ദ്വന്ദ്വൈർവിമുക്താ സുഖദുഃഖസംജൈ ഗച്ഛന്ത്യമൂഢാ പദമവ്യയം തത് ന തത് ഭാസയത്തെ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാ ന നിവർത്തന്തെ തദ്ധാമാ പരമം മമ. മമൈവാംശോ ജീവലോകേ ജീവഭൂതാ സനാതനഃ മനഃഷ്ഠാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി ശരീരം യദവാപ്നോതി യച്ഛാപ്യുത്ക്രാമതീശ്വരഃ ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി വാശയാത് ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം
विषयानुपसेवते उत्क्रामन्दं स्थितं वापि भुञ्जानं वा गुणान्वितं विमूढानानुपश्यन्ति पश्यन्ति ज्ञानचक्षुषः यदन्तो योगिनश्चैनं पश्यन्त्यात्मन्यवस्थितं यदन्तोऽप्यकृतात्मानो नैनं पश्यन्त्यचेतसः यदादित्यगतं तेजो जगत् भासयतेऽखिलं यच्चन्द्रमसि यच्चाग्नौ तत्तेजो विद्धि मामकम् गामाविश्य च भूतानि धारयम्यहमोजसा पुष्णामि चौषधी सर्वा सोमो भूत्वा रसात्मकः अहं वैश्वानरो भूत्वा प्राणिनां देहमाश्रितः प्राणापानसमायुक्त पचाम्यन्नं चतुर्विधम् सर्वस्य चाहं हृदि सन्निविष्टो मत्तस्मृतिर्ज्ञानमपोहनं च वेदैश्च सर्वैरहमेव वेद्यो वेदान्तकृद्वेदविदेव चाहं द्वाविमौ पुरुषौ लोके क्षरश्चाक्षर एव च क्षर सर्वाणि भूतानि कूटस्थोऽक्षर उच्यते उत्तम पुरुषस्त्वन्यः परमात्मेत्युदाहृतः यो लोकत्रयमाविश्य बिभर्त्यव्यय ईश्वरः यस्माक्षरमतीतोऽहम् अक्षरादपि चोत्तमः अतोऽस्मि लोके वेदे च प्रतितः पुरुषोत्तमः यो मामेवमसम्मूढो जानाति पुरुषोत्तमं स सर्वविद् भजति मां सर्वभावेन भारत इति गुह्यतमं शास्त्रम् इदमुक्तं मया नघ एतद्बुद्ध्वा बुद्धिमान् स्यात् कृतकृत्यश्च भारत ओम तत्सत् इति ओम तत्सदिति श्रीमद्भगवद्गीतासु श्रीमद्भगवद्गीतासु उपनिषत्सु ब्रह्मविद्यायां योगशास्त्रे श्रीकृष्णार्जुन संवादे पुरुषोत्तमयोगो नाम पंचदशोऽध्यायः। हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് അടുത്ത പ്രാർത്ഥന നോക്കാം. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ഈ പ്രാർത്ഥന കൂടി ചൊല്ലിയിട്ട് ഭാഗവത്തിലേക്ക് കടക്കാം. ഗോവർദ്ധനാധരം വന്ദേ ഗോപാലം ഗോപരൂപിണം ഗോകുലോത്സവമീശാനം ഗോവിന്ദം ഗോപികാപ്രിയം. ഗോവർദ്ധനധരം വന്ദേ ഗോപാലം ഗോപരൂപിണം ഗോവിന്ദം ഗോപികാശാനാം ഗോവിന്ദം ഗോപികാപ്രിയം. വന്ദേ നവഗണശ്യാമാദിഭുജം മുരളീധരം പീതാംബരധരം ദേവം സരാധാം പുരുഷോത്തമം. വന്ദേ ഗോവർദ്ധനാധരം വന്ദേ ഗോപാലം ഗോപരൂപിണം ഗോകുലോത്സവമീശാനം ഗോവിന്ദം ഗോപികാപ്രിയം. ഗോവർദ്ധനധരം വന്ദേ ഗോപാലം ഗോപരൂപിണം ഗോകുലോത്സവമീശാനം ഗോപികാപ്രിയം. വന്ദേ നവഗണശ്യാമാദിഭുജം മുരളീധരം പീതാംബരധരം ദേവം സരാധാം പുരുഷോത്തമം. വന്ദേ നവഗണശ്യാമാദിഭുജം മുരളീധരം പീതാംബരധരം പുരുഷോത്തമം.
गोवर्धनाधरं वन्दे गोपालं गोपरूपिणं गोकुलोत्सवमीशानं गोविन्दं गोपिकाप्रियम् गोवर्धनधरं वन्दे गोपालं गोपरूपिणं गोकुलोत्सवमीशानं ഗോവിന്ദം ഗോപികാപ്രിയം वन्दे नवघनश्यामादिभुजं मुरलीधरं पीताम्बरधरं देवं सराधां पुरुषोत्तमम् वन्दे नवघनश्यामादिभुजं मुरलीधरं पीताम्बरधरं पुरुषोत्तमम्। हरे कृष्ण प्रभुजी। हरे कृष्ण। നമുക്ക് പഠിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 1-ാം അധ്യായം ശ്ലോകം 12. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പാർത്ഥാംസ്തു ദേവോ ഭഗവാൻ മുകുന്ദോ ഗൃഹീതവാൻ സാക്ഷിതി ദേവദേവഃ ആസ്തേ സുപൂര്യാം യദു ദേവദേവോ വിനിർജിതാശേഷനൃദേവദേവഃ. പാർത്ഥാംസ്തു ദേവോ ഭഗവാൻ മുകുന്ദോ ഗൃഹീതവാൻ സാക്ഷിതി ദേവദേവഃ ആസ്തേ സുപൂര്യാം യദു ദേവദേവോ വിനിർജിതാശേഷനൃദേവദേവഃ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ചെറിയൊരു ഫോട്ടോ എടുത്തതിൽ ചെറിയൊരു ഒരു നല്ല ക്ലിയർ ഇല്ല, എല്ലാവർക്കും മനസ്സിലാവുന്ന വിചാരിക്കുന്നു. എല്ലാവർക്കും മനസ്സിലാവുന്നില്ലേ? വായിക്കാൻ തിരിയല്ലോ അല്ലേ? മനസ്സിലാവുന്നുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പാർത്ഥാംസ്തു ദേവോ ഭഗവാൻ മുകുന്ദോ ഗൃഹീതവാൻ സാക്ഷിതി ദേവദേവഃ ആസ്തേ സ്വപുര്യാം യദു ദേവദേവോ നിർജിതാശേഷനൃദേവദേവഃ പാർത്ഥാംസ്തു ദേവോ ഭഗവാൻ മുകുന്ദോ ഗൃഹീതവാൻ സാക്ഷിതി ദേവദേവഃ ആസ്തേ സ്വപുര്യാം യദു ദേവദേവോ വിനിർജിതാശേഷനൃദേവദേവഃ. അവരൊരാളായിട്ട് വേഗത്തിൽ ചൊല്ലിക്കോളൂ. ശ്രീജ വിജയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പാർത്ഥാംസ്തു ദേവോ ഭഗവാൻ മുകുന്ദോ ഗൃഹീതവാൻ സാക്ഷിതി ദേവദേവഃ ആസ്തേ സുപൂര്യാം യദു ദേവദേവോ വിനിർജിതാശേഷനൃദേവദേവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പാർത്ഥാംസ്തു ദേവോ ഭഗവൻ മുകുന്ദോ ഗൃഹീതവാൻ സാക്ഷിതി ദേവദേവഃ ആസ്തേ സപുര്യാം യദു ദേവദേവോ വിനിർജിതാശേഷനൃദേവദേവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓക്കെ. അംബുജ ദേവി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ॐ नमो भगवते वासुदेवाय पार्थांस्तु देवो भगवान् मुकुन्दो गृहीतवान् साक्षिति देवदेवः आस्ते स्वपुर्यां यदुदेवदेवो विनिर्जिताशेषनृदेवदेवः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। सिंधु माता जी हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। कृष्ण। ओम नमो भगवते वासुदेवाय पार्थांस्तु देवो भगवान् मुकुन्दो गृहीतवान् साक्षिति देवो देवः आस्ते सबर्यां यदुदेवदेवो विनिर्जिताशेषनृदेवदेवः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। स्वर्णप्रभा माता जी हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। चलिए ओम नमो भगवते वासुदेवाय पार्थांस्तु देवो भगवान् मुकुन्दो गृहीतवान् साक्षिति देवदेवः आस्ते सुपुर्यां यदुदेवदेवो विनिर्जिताशेषनृदेवदेवः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। माता जी हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय पार्थांस्तु देवो भगवान् मुकुन्दो गृहीतवान् साक्षिति देवदेवः आस्ते स्वपुर्यां यदुदेवदेवो विनिर्जिताशेषनृदेवदेवः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। राजी माता जी हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय वार्तांस्तु देवो भगवान् मुकुन्दो गृहीतवान् साक्षिति देवदेवः आस्ते स्वरूपपुर्यां यदुदेवदेवो विनिर्जिताशेषनृदेवदेवः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। तंगमणि माता जी हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय पार्थांस्तु देवो भगवान् मुकुन्दो गृहीतवान् साक्षिति देवदेवः आस्ते स्वपुर्यां यदुदेवदेवो विनिर्जिताशेषनृदेवदेवः। हरे कृष्ण। हरे कृष्ण माता जी। वीणा माता जी हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। हरे कृष्ण। ओम नमो भगवते वासुदेवाय पार्थांस्तु देवो भगवान् मुकुन्दो गृहीतवान् साक्षिति देवदेवा आस्ते स्वपुर्यां यदुदेवदेवो विनिर्जिताशेषनृदेवदेवः। हरे कृष्ण। हरे कृष्ण माता जी। गीता टी माता जी हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। पार्थांस्तु देवो भगवान् मुकुन्दो गृहीतवान् साक्षिति देवदेवः आस्ते सुपुर्यां यदुदेवदेवो विनिर्जिताशेषनृदेवदेवः। हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ओके मालती माता जी हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय पार्थांस्तु देवो भगवान् मुकुन्दो गृहीतवान् साक्षिति देवदेवा आस्ते स्वपुर्यां यदुदेवदेवो विनिर्जिताशेषनृदेवदेवा। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ओके प्रतिभा माता जी हरे कृष्ण माता जी। हरे कृष्ण प्रभु। चलिए हाँ चलिए। ओम नमो भगवते वासुदेवाय पार्थांस्तु देवो भगवान् मुकुन्दो गृहीतवान् साक्षिति देवदेवः आस्ते स्वपुर्यां यदुदेवदेवो विनिर्जिताशेषनृदेवदेवः। हरे कृष्ण प्रभु। हरे कृष्ण माता जी। प्रेमलता माता जी हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय पार्थांस्तु देवो भगवान् मुकुन्दो गृहीतवान् साक्षिति देवदेवाः आस्ते स्वपुर्यां यदुदेवदेवो विनिर्जिताशेषनृदेवदेवः। हरे कृष्ण प्रभु जी।
हरे कृष्ण माताजी। शारदा जी नंबूदिरी माताजी। हरे कृष्ण माताजी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। पार्थांस्तु देवो भगवान् मुकुन्दो गृहीतवान् क्षितिदेवदेवः आस्ते स्वपुर्यां यदुदेवदेवो विनिर्जिता शेष नृदेवदेवः। हरे कृष्ण प्रभु जी। हरे कृष्ण माताजी। ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചെല്ലാം. നമുക്ക് ഇതിന്റെ പ്രധാന വിവർത്തന ഭാഗത്ത് നോക്കാം. പാർത്താൻ പൃഥ അഥവാ കുന്തിയുടെ പുത്രന്മാർ, തു പക്ഷേ, ദേവഹ ഈശ്വരൻ, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ, മുകുന്ദഹ ശ്രീകൃഷ്ണൻ മുക്തിദായകൻ, ഗൃഹീതവാൻ ഏറ്റെടുത്തു, സ കൂടെ, ക്ഷിതി ദേവദേവഹ ബ്രാഹ്മണരും ദേവകളും, ആസ്തേ ഹാജരുണ്ട്, സ്വപുര്യാം അവന്റെ കുടുംബത്തോടുകൂടി, യദു ദേവദേവ യദുകുല പരമ്പരയുടെ രാജകീയ ആചാരപ്രകാരം ആരാധിച്ചു, വിനിർജിത കീഴടക്കിയ, അശേഷ അപരിമിതമായ നൃദേവ രാജാക്കന്മാർ, ദേവഹ ഈശ്വരൻ. വിവർത്തനം ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദി. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ പൃഥ്വിയുടെ പുത്രന്മാരെ തന്റെ ബന്ധുക്കളായി സ്വീകരിച്ചു. ലോകത്തിലെ മുഴുവൻ രാജാക്കന്മാരും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൂടെയാണ്. അവിടുന്ന് ഇപ്പോൾ സ്വന്തം കുടുംബാംഗങ്ങളോടൊത്ത് സ്വഭവനത്തിലാണ്. എണ്ണമറ്റ ഭരണാധികാരികളെ കീഴടക്കിയ രാജാക്കന്മാരും രാജകുമാരന്മാരും അടങ്ങുന്ന യാദവ പരമ്പരയുടെ മഹാപ്രഭുവാണ് അവിടുന്ന്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിതുരർ ധൃതരാഷ്ട്രക്ക് പൃഥ്വിയുടെ പുത്രന്മാരായ പാണ്ഡവരുടെ രാഷ്ട്രീയ സൈക്യത്തെക്കുറിച്ച് സുസ്പഷ്ടമായ വിശദീകരണം നൽകിയുണ്ടായി. അവരുടെ മാതൃ സഹോദരന്റെ പുത്രൻ എന്ന നിലയ്ക്ക് കൃഷ്ണൻ പാണ്ഡവരുടെ ഏറ്റവും അടുത്ത ബന്ധുവാണെന്ന വസ്തുതയാണ് അദ്ദേഹം ആദ്യമേ പറഞ്ഞത്. കാരണം ഭഗവാൻ ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണ്. ഭൗതിക പ്രപഞ്ചത്തിലെ കാര്യങ്ങളുടെ നിയന്ത്രാക്കളായ ബ്രാഹ്മണരും ദേവന്മാരും അവിടുത്തെ ആരാധിക്കുന്നു. അതിനും പുറമെ ലോകത്തിലെ മുഴുവൻ രാജാക്കന്മാരെയും കീഴടക്കിയ ഏതു രാജപരമ്പരയിൽപ്പെട്ടവരാണ് ഭഗവാനും അവിടുത്തെ കുടുംബാംഗങ്ങളും. ക്ഷത്രിയർ വിവിധ രാജ്യങ്ങളിലെ രാജാക്കന്മാരെ യുദ്ധം ചെയ്ത് കീഴടക്കി അവരുടെ പുത്രിമാരായ രാജകുമാരിമാരെ തട്ടിക്കൊണ്ടുപോവുക സാധാരണമായിരുന്നു. യുദ്ധത്തിൽ കീഴടങ്ങുന്ന രാജാക്കന്മാരുടെയോ ക്ഷത്രിയരുടെയോ പുത്രിമാരെ മാത്രമേ ക്ഷത്രിയർക്കും രാജകുമാരന്മാർക്കും വധുക്കളാക്കാൻ കഴിയുമായിരുന്നുള്ളൂ എന്നതിനാൽ ഈ സമ്പ്രദായം പ്രശംസയർഹിക്കുന്ന ഒന്നായിരുന്നു. യാദവ പരമ്പരയിലെ രാജകുമാരന്മാരെല്ലാം തന്നെ ഈ വിധത്തിലായിരുന്നു തങ്ങളുടെ വധുക്കളെ കണ്ടെത്തി വിവാഹം കഴിച്ചത്. അങ്ങനെയാണ് അവർ ലോകത്തിലെ മുഴുവൻ രാജാക്കന്മാരെയും കീഴടക്കിയത്. ബാല്യത്തിൽ തന്നെ കംസൻ, ജരാസന്ധൻ തുടങ്ങിയ ആസുര ശക്തി ഉണ്ടായിരുന്ന രാജാക്കന്മാരെയും ബ്രഹ്മാവ്, ഇന്ദ്രൻ എന്നീ ദേവന്മാരെയും പരാജയപ്പെടുത്തിയ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പിന്തുണയുള്ള പാണ്ഡവരോട് യുദ്ധം ചെയ്യുന്നത് ആപത്തുകൾ ഉണ്ടാക്കുമെന്ന് തന്റെ മൂത്ത ജ്യേഷ്ഠനായ ധൃതരാഷ്ട്രയെ ബോധ്യപ്പെടുത്തണമായിരുന്നു വിതർക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ 13ാമത്തെ ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. സയേഷ ദോഷാ പുരുഷദ്ദാസ്തേ ഗൃഹാൻ പ്രവിഷ്ടോ യമപത്യമത്യാ പുഷ്ണാസി കൃഷ്ണാദ് വിമുഖോ ഗതശ്രീ തജാശൈവം കുലകൗശലായ. സയേഷ ദോഷാ പുരുഷദ്ദിടാസ്തേ ഗൃഹാൻ പ്രവിഷ്ടോ യമപത്യമത്യാ പുഷ്ണാസി കൃഷ്ണാദ് വിമുഖോ ഗതശ്രീ തജാശൈവം കുലകൗശലായ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ ചൊല്ലിക്കോളും. ശോഭ മാതാജി ചൊല്ലിക്കോളും മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ओम नमो भगवते वासुदेवाय। स एष दोषः पुरुषर्दिडास्ते गृहान् प्रविष्टो यमपत्यमह्य पुष्णासि कृष्णाद् विमुखो गदश्री तेजस्यास्य शैवं कुलकौशलाय। हरे कृष्ण। हरे कृष्ण माता जी। ओके, अनिता कुमारी माता जी। हरे कृष्ण माता जी। हरे कृष्णा प्रभु जी। चलिए माता जी। हरे कृष्ण। नमो भगवते वासुदेवाय। स एष दोषा पुरुषद्विडस्ते गृहान् प्रविष्टो यमपत्यमत्य पुष्णासि कृष्णाद् विमुखो गदश्री त्यज्या शैवं कुलकौशलाय। हरे कृष्णा प्रभु जी। हरे कृष्ण माता जी। ओके, सदी देवी अम्मा माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। स एष दोषः पुरुषर्दिडास्ते गृहान् प्रविष्टो यमपत्यमत्य पुष्णासि कृष्णात् विमुखो गदश्रीस्त्यज्यास्य शैवं कुलकौशलाय। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। रमणी माता जी। हरे कृष्ण माता जी। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। स एष दोष पुरुषद्दिडास्ते गृहान् प्रविष्टो यमपत्यमत्य पुष्णासि कृष्णात् विमुखो गदश्री त्यज्याश शैवं कुलकौशलाय। हरे कृष्णा। हरे कृष्ण माता जी। वत्सला जी माता जी। हरे कृष्ण माता जी। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। स एष दोष पुरुषद्विडास्ते गृहान् प्रविष्टो यमपत्यमत्य पुष्णासि कृष्णात् विमुखो गदश्रीस् त्यजाश्वशैवं कुलकौशलाय। हरे कृष्णा प्रभु जी। हरे कृष्ण माता जी। वसंता माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। स एष दोषः पुरुषर्विदास्ते गृहान् प्रविष्टो यमपत्यमत्य पुष्णासि कृष्णा विमुखो गतश्री त्याज्याश शैवं कुलकौशलाय। हरे कृष्णा। हरे कृष्ण माता जी। गिरिजा सुमार माता जी। हरे कृष्ण माता जी। चलिए माता जी। चलिए हेलो। चलिए हरे हरे। ओम नमो भगवते वासुदेवाय। स एष दोषो पुरुषद्विडास्ते गृहान् प्रविष्टो यमपत्यमत्य पुष्णासि कृष्णात् विमुखो गदश्री त्यज्याश्च शैवं कुलकौशलाय। हरे कृष्णा प्रभु जी। हरे कृष्ण माता जी। सीतारामन माता जी। हरे कृष्ण माता जी। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। स एष दोष पुरुषद्दिडास्ते गृहान् प्रविष्टो यमपत्यमत्य पुष्णामि कृष्णात् विमुखो गदश्री त्यज्याशैवं कुलकौशलाय। हरे कृष्ण। रमाबाई माता जी। हरे कृष्ण माता जी। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। स एष दोषः पुरुषादिडास्ते गृहान् प्रविष्टो यमपत्यमत्य पुष्णासि कृष्णात् विमुखो गदश्री त्यजास्य शैवं कुलकौशलाय। हरे कृष्णा प्रभु जी। हरे कृष्ण माता जी। रामचंद्र प्रभु। हरे कृष्ण प्रभु। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। स एष दोषः पुरुषद्विदास्ते गृहान् प्रविष्टो यमपत्यमत्य पुष्णासि कृष्णात् विमुखो गदश्री त्यज्याश्वशैवं कुलकौशलाय। हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु। डॉक्टर विजय मारी माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। स एष दोष पुरुषद्दिडास्ते गृहान् प्रविष्टो यमपत्यमत्य पुष्णासि कृष्णात् विमुखो गदश्री त्यजाश शैवं कुलकौशलाय। हरे कृष्ण प्रभु जी। हरे कृष्ण। वत्सला जी माता जी। हरे कृष्ण। हरे कृष्णा प्रभु जी। चलिए ओम नमो भगवते वासुदेवाय।
स एष दोष पुरुषत्विदास्ते गृहान् प्रविष्टो यमपत्यमत्या उष्णासि कृष्णाद् विमुखो गदश्री त्यजाश्वशैवं कुलकौशलाय हरे कृष्ण। हरे कृष्ण माता जी। गीता सी माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। चलिए पढ़ो। हरे कृष्ण। ओम नमो भगवते वासुदेवाय। स एष दोष पुरुषद्विडास्ते गृहान् प्रविष्टो यमपत्यमत्या पुष्णासि कृष्णाद् विमुखो गदश्री त्यजाश्वशैवं कुलकौशलाय। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം കേട്ടോ. നമുക്ക് ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. താ അവൻ, ഏഷ ഈ, ദോഷ വൈയക്തിമായ ദ്രോഹം, പുരുഷദ്ദി കൃഷ്ണനിൽ അസഹിഷ്ണുതയുള്ള, ആസ്തേ നിലനിൽക്കുക, ഗൃഹാൻ കുടുംബപരമായ, പ്രവിഷ്ട പ്രവേശിച്ചു, യം ആരി, അപത്യ മത്യ നിങ്ങളുടെ പുത്രൻ എന്ന് വിചാരിക്കുക, പുഷ്ണാസി ആക്കി തീർക്കുക, കൃഷ്ണാത് കൃഷ്ണനാൽ, വിമുഹ എതിർപ്പിൽ, ഗതശ്രീഹി മംഗളകരമായത് യാതൊന്നും ഇല്ലാത്ത, ത്യജ ഉപേക്ഷിക്കുക, ആശു കഴിയുന്നത്ര പെട്ടെന്ന്, അശൈവം അശുഭം, കുല കുടുംബം, കൗശലായ രക്ഷയ്ക്ക് വേണ്ടി. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. നിങ്ങൾ ദോഷസ്വരൂപനായ സ്വന്തം പുത്രൻ ദുര്യോധനെ തെറ്റും വീഴ്ചയും പറ്റാത്തവൻ എന്ന് കരുതി പരിപാലിക്കുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനോട് വെറുപ്പുള്ളവനാണ് ദുര്യോധനൻ. കൃഷ്ണന്റെ വിരോധിയായ മകനെ ന്യായീകരിക്കുക വഴി നിങ്ങളുടെ എല്ലാ നന്മകളും നശിച്ചിരിക്കുന്നു. ഈ ദൗർഭാഗ്യത്തിൽ നിന്നും കഴിവതും വേഗം വിമോചിതനായി മൊത്തം കുടുംബത്തിനു വേണ്ടി നന്മകൾ ചെയ്യും. ആരാ ഇത് പറയുന്നത്? വിതുരർ പറയുന്നത് അല്ലെ. ധൃതരാഷ്ട്രക്ക് വിതുരര് ഉപദേശങ്ങൾ നൽകുകയാണ് അല്ലെ. ഭാവാർത്ഥം നമുക്ക് നോക്കാം. ഭാവാർത്ഥം ഒരു സൽപുത്രൻ അപത്യ എന്ന് വിളിക്കപ്പെടുന്നു. അവൻ തന്റെ പിതാവിന് പതനമുണ്ടാക്കാൻ അനുവദിക്കില്ല. പിതാവിന്റെ മരണാനന്തരം അദ്ദേഹത്തിന്റെ ആത്മാവിനെ സംരക്ഷിക്കുവാൻ പരമദിവോത്തമ കൃഷ്ണനായ ഭഗവാൻ വിഷ്ണുവിന്റെ തൃപ്പാദങ്ങളിൽ ത്യാഗബലികൾ അർപ്പിച്ച് അവിടുത്തെ സംപ്രീതനാക്കാൻ പുത്രന് കഴിയും. ഭാരതത്തിൽ ഇന്നും ഈ സമ്പ്രദായം ഇന്നും നിലവിലുണ്ട്. പിതാവിന്റെ മരണാനന്തരം പുത്രൻ ഗയയിൽ ചെന്ന് ഭഗവാൻ വിഷ്ണുവിന്റെ കമലചരണങ്ങളിൽ ബലികൾ അർപ്പിക്കുന്നു. ഇതുവഴി ജീവിതകാലത്ത് ചെയ്തുപോയ തെറ്റുകളുടെ പാപങ്ങളിൽ നിന്നും പിതാവിന്റെ ആത്മാവിന് മോചനം ലഭിക്കുന്നു. പക്ഷേ പുത്രൻ വിഷ്ണു വിരോധിയെങ്കിൽ അവിടുത്തെ പരമപവിത്രമായ പാദപത്മങ്ങളിൽ ബലിയർപ്പിക്കുവാൻ അയാൾക്ക് എങ്ങനെ കഴിയും? ഭഗവാൻ കൃഷ്ണന്റെ വിസ്തരണം തന്നെയാണ് വിഷ്ണു. ദുര്യോധനൻ വിഷ്ണു വിരോധിയായതിനാൽ അയാൾക്ക് തന്റെ പിതാവ് ധൃതരാഷ്ട്ര മരണശേഷം അദ്ദേഹത്തിന്റെ ആത്മാവിനെ സംരക്ഷിക്കാനില്ല. വിഷ്ണുവിൽ വിശ്വാസമില്ല ദുര്യോധനൻ സ്വയം പതനത്തിലാണ്. പിന്നെ അയാൾക്ക് എങ്ങനെ പിതാവിന്റെ സംരക്ഷകനാകാൻ സാധിക്കും? സ്വന്തം കുടുംബത്തിന്റെ മൊത്തത്തിലുള്ള ശ്രേയസ് കാംക്ഷിക്കുന്ന വശം പുത്രനായ ദുര്യോധനെ എത്രയും എളുപ്പം കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ് അഭികാമ്യമെന്ന് ധൃതരാഷ്ട്ര ജ്യേഷ്ഠനെ ഉപദേശിച്ചു. ചാണക്യ പണ്ഡിതന്റെ ധാർമ്മിക നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഒരു പുത്രൻ ജ്ഞാനിയോ ഈശ്വരഭക്തനോ ആകുന്നില്ലെങ്കിൽ അവനെ കൊണ്ട് എന്തു പ്രയോജനം? ഏതൊരു പുത്രനും പരമദിവോത്തമ കൃഷ്ണനായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്തനല്ലാത്തിടത്തോളം അവൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തനല്ലാത്തിടത്തോളം കാലം അവൻ പൊട്ടക്കണ്ണന് തുല്യമായിരിക്കും. കുഴപ്പങ്ങളുടെ ഉത്ഭവ കേന്ദ്രം നിരന്തര ശല്യമുണ്ടാക്കുന്ന ഉപയോഗരഹിതമായ കണ്ണുകളെ അവയുടെ ശല്യം ഒഴിവാക്കാൻ കൺകുഴികളിൽ നിന്നും നീക്കം ചെയ്ത് കളയാൻ ഒരു വിഷങ്കരൻ നിർദ്ദേശിച്ചിരിക്കും. അതുപോലെ ധൃതരാഷ്ട്ര കുടുംബമാകുന്ന ശരീരത്തിലെ കുഴപ്പങ്ങൾ മാത്രം ഉണ്ടാക്കുന്ന പൊട്ടക്കണ്ണായിരുന്നു ദുര്യോധനൻ. അയാൾ വിതുരന്റെ ദീർഘദർശനം പോലെ ആ കുടുംബത്തിലെ ഭയങ്കരങ്ങളായ കുഴപ്പങ്ങളുടെ ഉത്ഭവ കേന്ദ്രമായിരിക്കും. അതുകൊണ്ട് കുഴപ്പങ്ങളുടെ ആ ഉത്ഭവ കേന്ദ്രത്തെ ഒഴിവാക്കാനാണ് വിതുരൻ തന്റെ ജ്യേഷ്ഠന് ശരിയായ ഉപദേശം നൽകുന്നത്. പിതാവിന് മോചനം നൽകാൻ കഴിവുള്ളവനാണ് തന്റെ മകനെന്ന മിഥ്യാഭാവത്തിന്റെ പ്രേരണ നിമിത്തമാണ് ധൃതരാഷ്ട്ര ദുര്യോധനെ നല്ലവനായി ചിത്രീകരിക്കുന്ന സ്വയം ദ്രോഹവും പാപവും ചെയ്യുന്നത്. പിന്നീട് 14-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം.
ഇത്യൂജി ഓം നമോ ഭഗവതേ വാസുദേവായ ഇത്യൂജിവാം തത്ര സുയോധനേന പ്രവൃദ്ധകോപസ്ഫുരിതാദരേണ അസത്കൃതസ്തൃഹണീയശീല ശത്താസകർണാനുജസൗബലേന ഇത്യൂജിവാം തത്ര സുയോധനേന പ്രവൃദ്ധകോപസ്ഫുരിതാദരേണ അസത്കൃതസ്തൃഹണീയശീല ശത്താസകർണാനുജസൗബലേന. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവര് ചൊല്ലിക്കൊള്ളു. വത്സലായ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ഇത്യുജിവാം തത്ര സുയോധനേന പ്രവൃദ്ധകോപസ്ഫുരിതാധരേണ അസത്കൃതസൽസ്പൃഹണീയശീല ശത്താ സകർണാനുജസൗബലേന. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ഓം മാതാജി. നമോ ഭഗവതേ വാസുദേവായ ഇത്യുച്ചിവാസ്ത്ര സുയോധനേന പ്രവൃദ്ധഗോപസ്ഫുരിതാധരേണ അസത്കൃതസ്സ പൃഹണീയശീല ക്ഷത്താ സകർണാനുജ സൗബലേന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭാരതീയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ ഇത്യുജിവാം തത്ര സുയോധനേന പ്രവൃദ്ധഗോസ്ഫുരിതാധരേണ അസത്കൃതസൽഗൃഹണീയശീലഃ ശത്താസകർണാനുജസൗബലേന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശ്രീരഞ്ജനി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ഇത്യൂജിവാം തത്ര സുയോധനേന പ്രവൃദ്ധകോപസ്ഫുരിതാധരേണ അസത്കൃതസത് സ്പൃഹണീയശീലഃ ശത്താസകർണാനുജ സൗബലേന. ഓം തത്സദിതി. ഹരി ഓം. ഹരേ കൃഷ്ണ. ധനലക്ഷ്മി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ഇത്യുജിവാം തത്ര സുയോധനേന പ്രവൃദ്ധകോപസ്ഫുരിതാധരേണ അസത്കൃതസ്തസ്പൃഹണീയശീലഃ ശത്താസകർണാനുജസൗബലേന. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. നമുക്ക് ഇതിന്റെ പ്രധാനപ്പെട്ട നോക്കാം. ഇതി അങ്ങനെ പൂജിവാൻ സംസാരിക്കുന്നതിനിടയിൽ തത്ര അവിടെ സുയോധനേന ദുര്യോധനാൽ പ്രവൃദ്ധ ചാടി എഴുന്നേറ്റ് കോപം സ്ഫുരിത വിറയാർന്ന അതരേണ ചുണ്ടുകൾ അസത്കൃത അപമാനിച്ചു സത് ആദരണീയനായ ബൃഹണീയശീല ആകർഷകമായ യോഗ്യതകൾ ശത്ത വിതുരൻ സ കൂടി കർണൻ അനുജന്മാർ സൗബലേന ശകുനിക്കൊപ്പം. വർത്തന ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിക്കുകയും ഉന്നതരായ വ്യക്തികളാൽ ആദരിക്കപ്പെടുന്ന ഉത്കൃഷ്ട സ്വഭാവമുള്ള വിതുരൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കവേ ദുര്യോധനൻ മുന്നോട്ട് ചാടി കോപത്താൽ വിറയാർന്ന അതരങ്ങൾ വക്രിച്ച് അദ്ദേഹത്തെ അപമാനിച്ചു. കർണനും സ്വന്തം അനുജന്മാരും മാതുലൻ ശകുനിയും അയാൾക്കൊപ്പം ഉണ്ടായിരുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. പാമ്പിന് പാൽ കൊടുത്താൽ അതിന്റെ വിഷത്തിന്റെ വീര്യം വർദ്ധിക്കുകയുള്ളൂ എന്ന് പറയും പോലെ വിഡ്ഢികളായ വ്യക്തികൾക്ക് സതുപദേശം നൽകിയാൽ അവരുടെ വിഡ്ഢിത്തം കോപമായി പരിണമിക്കുമെന്ന് പറയപ്പെടാറുണ്ട്. ആദരണീയരായ വ്യക്തികളാൽ പ്രകീർത്തിക്കപ്പെടുന്ന സ്വഭാവത്തിന് ഉടമയായിരുന്നു പുണ്യാത്മാവായ വിതുരൻ. നല്ലവരായ എല്ലാവരാലും ബഹുമാനിക്കപ്പെട്ട വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. പക്ഷേ ദുര്യോധനൻ അങ്ങേയറ്റം വിഡ്ഢിയായതിനാൽ അദ്ദേഹത്തെ അപമാനിക്കുവാൻ ധൈര്യം കാട്ടി. സ്വന്തം മാതുലൻ ശകുനിയുടെയും തന്റെ അക്രമ പ്രവൃത്തികളെ സദാ പ്രോത്സാഹിപ്പിക്കുന്ന കർണന്റെയും ദുഷിച്ച സഹവാസം മൂലമായിരുന്നു അയാൾക്ക് അതിന് കഴിഞ്ഞത്. നമുക്ക് ഈ ഒരു ശ്ലോകം കൂടി അവസാനമായിട്ട് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ.
കയേന മത്രോപജുഹാവഹി ജിന്മം ദാസ്യാസുതം യദ്ബലിനൈവ പുഷ്ടഃ തസ്മിൻ പ്രദീപാ പരകൃത്യാസ്തേ നിർവാസ്യ തമാശു പുരാച്യുസാനഃ കയേന മത്രോപജുഹാവ ജിന്മഹം ദാസ്യാസുതം യദ്ബലിനൈവ പുഷ്ടഃ തസ്മിൻ പ്രദീപാ പരകൃത്യാസ്തേ നിവാസ്യ താമാശു പുരാച്യുസാനഃ. കാ ആരി ഏനം ഈ അത്ര അവിടെ ഉപജുഹാവ വിളിക്കപ്പെട്ടു ജിന്മം വക്രബുദ്ധി ദാസ്യ ദാസി സുതം പുത്രൻ യത് ആരുടെ ബലിനെ ആരുടെ താല്പര്യപ്രകാരം ഏവ തീർച്ചയായും പുഷ്ടഃ വളർന്ന തസ്മിൻ അവനോട് പ്രദീപ ശത്രുത പരകൃത്യ ശത്രുവിന്റെ താല്പര്യം ആസ്തേ സ്ഥിതി ചെയ്ത നിർവാസ്യതാം അവനെ വെളിയിലാക്കുക ആശു ഉടനെ പുരാത് കൊട്ടാരത്തിൽ നിന്നും ശ്വസനഃ ശ്വസിക്കുന്ന വായുവിനോടും കൂടി മാത്രം. വിവർത്തനം ഭാവാർത്ഥം എസ് സി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. ദാസിപുത്രനായ അവനോട് ഇവിടെ വരാൻ ആര് പറഞ്ഞു? ആരുടെ സഹായത്താൽ വളർന്നുപോ? എന്റെ ആ ശത്രുവിന്റെ താല്പര്യത്തിന് വേണ്ടി ചാരവൃത്തി ചെയ്യുന്ന വക്രബുദ്ധിയാണവൻ. അവനെ ജീവശ്വാസം ഒഴിച്ച് മറ്റൊന്നുമില്ലാതെ ഉടനെ കൊട്ടാരത്തിൽ നിന്നും പുറത്താക്കും. ആരാ പറയുന്നത്? ദുര്യോധനൻ പറയുന്നു അല്ലെ, വിതുരരെ പുറത്താക്കാനായിട്ട്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദക്ക് ജയ്. ക്ഷത്രിയ രാജാക്കന്മാർ വിവാഹിതരാകുമ്പോൾ രാജവധുവിനൊപ്പം നിരവധി യുവാക്കളെയും കൊണ്ടുപോകാറുണ്ട്. രാജാവിന്റെ ശുശ്രൂഷാവൃത്തികൾക്ക് നിയോഗിക്കപ്പെടുന്ന ഇവർ ദാസികൾ എന്നാണ് അറിയപ്പെടുന്നത്. രാജാവുമായി വളരെ അടുപ്പത്തിൽ കഴിയേണ്ടി വരുന്ന ഇവർക്ക് അദ്ദേഹത്തിൽ നിന്നും പുത്രന്മാർ ജനിക്കാറുണ്ട്. അത്തരം പുത്രന്മാർ ദാസിപുത്രന്മാർ എന്നാണ് അറിയപ്പെടുക. അവർക്ക് രാജകീയ പദവികൾക്ക് അവകാശമുണ്ടായിരിക്കില്ല. എന്നാൽ രാജകുമാരന്മാർക്ക് തുല്യം ജീവിത സന്ധാരണവും സൗകര്യങ്ങളും ലഭ്യമാകും. വിതുരൻ അത്തരം ഒരു ദാസിക്ക് ജനിച്ച പുത്രനായിരുന്നു. കൊട്ടാരത്തിൽ ജീവിത സൗകര്യങ്ങൾ കിട്ടിയിരുന്നുവെങ്കിലും അദ്ദേഹം ക്ഷത്രിയനായി പരിഗണിക്കപ്പെട്ടിരുന്നില്ല. ധൃതരാഷ്ട്ര രാജാവിനെ ദാസിപുത്രനായ ഇളയ സഹോദരൻ വിതുരനോട് തികഞ്ഞ മമതയുണ്ടായിരുന്നു. വിതുരനാകട്ടെ ധൃതരാഷ്ട്രന്റെ അടുത്ത സുഹൃത്തും താത്വികോപദേഷ്ടാവുമായിരുന്നു. വിതുരൻ മഹാത്മാവും തങ്ങളുടെ അഭ്യുതകാംക്ഷിയുമാണെന്ന് ദുര്യോധനൻ നന്നേ അറിയുമായിരുന്നു. ദൗർഭാഗ്യവശാൽ അയാൾ നിരപരാധിയായ ചെറിയച്ഛന്റെ ഹൃദയത്തെ മുറിപ്പെടുത്തുന്ന കടുത്ത വാക്കുകൾ പ്രയോഗിച്ചു. അയാൾ വിതുരന്റെ ജന്മത്തെ മാത്രമല്ല കുലത്തെയും അവഹേളിച്ചു. താൻ ശത്രുവായി ഗണിക്കുന്ന യുധിഷ്ഠിരനെ പിന്താങ്ങി സംസാരിച്ചതായിരുന്നു അയാളുടെ കോപത്തിന് നിദാനം. വിതുരരെ വളരെ പെട്ടെന്ന് തന്നെ കൊട്ടാരത്തിന് വെളിയിലാക്കണമെന്നും അദ്ദേഹത്തിന്റെ വസ്തുവകകളെ കണ്ടുകെട്ടി പടിയടയ്ക്കണമെന്നും ദുര്യോധനൻ ആഗ്രഹിച്ചു. സാധ്യമെങ്കിൽ പ്രാണൻ അവശേഷിക്കുന്നവരെ വിതുരരെ ചൂരൽ പ്രയോഗത്തിന് വിധേയനാക്കണമെന്നും അയാൾ മനസ്സിൽ ചിന്തിച്ചു. പാണ്ഡവരെ ന്യായീകരിച്ചുകൊണ്ട് ധൃതരാഷ്ട്രയെ ഉപദേശിച്ചതിനാൽ അയാൾ വിതുരനെ ചാരൻ എന്ന് മുദ്ര കുത്തുകയും ചെയ്തു. നിരപരാധിയായ വിതുരൻ പോലും അധിക്ഷേപിക്കപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്യും വിധം കുഴഞ്ഞു മറിഞ്ഞതായിരുന്നു രാജകൊട്ടാരത്തിലെ അപ്പോഴത്തെ നയതന്ത്ര സ്ഥിതിഗതികൾ. സഹോദരന്റെ പുത്രനായ ദുര്യോധനന്റെ അപ്രതീക്ഷിതമായ പെരുമാറ്റം അദ്ദേഹത്തെ ആശ്ചര്യസ്തബ്ധനാക്കി. ഭാഗ്യത്തിന് കൂടുതൽ എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് രാജകൊട്ടാരം വിട്ടുപോകാൻ അദ്ദേഹം തീരുമാനിച്ചു. ശിവപ്രഭുപാദിക്ക് നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠിക മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിനാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഹരിചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണമുക്തായ തദ്ഭക്തായ ശ്രീ പ്രഭുപാദിക്ക് ഗുരു മഹാരാജ് നിതായ ഗുരു പ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. ഇവിടെ വിതുരനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് സൂത ഗോസ്വാമിയോട് ശൗനകാദി ഋഷികൾ ചോദിക്കുന്നുണ്ടായി. അപ്പൊ സൂത ഗോസ്വാമി
ശുകദേവ ഗോസ്വാമി വിതുരരെ പറ്റി പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങള് പരീക്ഷിത് മഹാരാജാവിന് ശുകദേവ ഗോസ്വാമി പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങള് വീണ്ടും ഇവിടെ പറയുകയാണ് അല്ലെ. പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കേണ്ട ഈ വിതുരർ എങ്ങനെയാണ് കൊട്ടാരം വിട്ടിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ ഇവിടെ നമ്മൾ കാണുന്നത് വിതുരരും കൗരവരും തമ്മിലുള്ള സംഭാഷണമായിട്ടാണ് അല്ലെ. വിതുരര് ധൃതരാഷ്ട്രക്ക് ഉപദേശങ്ങൾ കൊടുക്കുന്നു അല്ലെ. നമ്മൾ ഇന്നലെ പറഞ്ഞു വിതുരര് രാജാവല്ലെങ്കിലും രാജാവിനെ പോലെ തന്നെ അത്രയും നല്ല വ്യക്തിയായിരുന്നു, നല്ല ഉപദേശകനായിരുന്നു അല്ലെ. നമ്മൾ പഠിച്ചു ഭഗവത്ഗീതയിൽ അല്ലെ, രാജാവും ഭഗവാന്റെ പ്രതിനിധിയാണെന്നുള്ള കാര്യം അല്ലെ. എന്നാൽ എങ്ങനെയുള്ള ധൃതരാഷ്ട്രയെ പോലുള്ള അകമേയും പുറമേയും അന്ധനായിട്ടുള്ള രാജാക്കന്മാരല്ല അല്ലെ. സദ്ഗുണശാലികളായിട്ടുള്ള എല്ലാ പ്രജകൾക്കും നല്ല രീതിയിൽ എല്ലാവരെയും പരിപാലിക്കുന്ന അങ്ങനെയുള്ള രാജാക്കന്മാരാണ് ഭഗവാന്റെ പ്രതിനിധി അല്ലെ. അപ്പൊ ഇവിടെ അതുപോലെ തന്നെ എല്ലാ ഗുണങ്ങളും ഒരു രാജാവിന്റെ എല്ലാ ഗുണങ്ങളും ഉണ്ടായിരുന്നു. അതുകൂടാതെ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, സാക്ഷാൽ ധർമ്മരാജൻ തന്നെയാണ്, യമരാജൻ തന്നെയാണ് ഇവിടെ വിതുരരായിട്ട് അവതരിച്ചിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം ഉപദേശങ്ങൾ, നല്ല ഉപദേശങ്ങൾ ആ ധൃതരാഷ്ട്രക്ക് നൽകിയിട്ടുണ്ടായി. പറയുന്നു, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ പൃഥ്വിയുടെ പുത്രന്മാരെ തന്റെ ബന്ധുക്കളായി സ്വീകരിച്ച് ലോകത്തിലെ മുഴുവൻ രാജാക്കന്മാരും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൂടിയാണ്. അവിടുന്ന് ഇപ്പോൾ സ്വന്തം കുടുംബാംഗങ്ങളോടൊത്ത് സ്വഭവനത്തിലാണ്. എണ്ണമറ്റ ഭരണാധികാരികളൊക്കെ ഇടയ്ക്ക് രാജാക്കന്മാരും രാജകുമാരുമായിട്ട് അടങ്ങുന്ന യാദവ പരമ്പരയുടെ മഹാപ്രഭുവാണ് അവിടെ. ഭഗവാൻ പാണ്ഡവരുടെ കൂടെയുണ്ട് അല്ലെ. ഭഗവാന്റെ കൂടെ തന്നെ അതുപോലെ അനേകം രാജാക്കന്മാരും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. നേരത്തെ തന്നെ നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി അല്ലെ. ഭഗവാനെ കാണാനായിട്ട് രണ്ടുപേരും പോവുകയുണ്ടായി അല്ലെ, അർജുനനും ദുര്യോധനും അല്ലെ. അപ്പൊ ദുര്യോധൻ നേരത്തെ പറഞ്ഞു ആദ്യമായി പോയിട്ട് തലയുടെ ഭാഗത്ത് അവിടെ പോയിരുന്നു അല്ലെ. അർജുനൻ പോയിട്ട് ഭഗവാന്റെ കാലിന്റെ ഭാഗത്തും പോയിരുന്നു അല്ലെ. അപ്പൊ ഭഗവാൻ ഉണർന്നപ്പോഴ് ഭഗവാനെ നമ്മുടെ പക്ഷത്ത് ചേരാനായിട്ട് പറഞ്ഞു അല്ലെ. ദുര്യോധനൻ എന്റെ പക്ഷത്ത് ചേരാനും അല്ലെ, അർജുനൻ എന്റെ പക്ഷത്ത് ചേരാനും പറഞ്ഞു. അപ്പോ ഭഗവാൻ പറഞ്ഞു അല്ലെ, ഞാൻ ആയുധം എടുക്കില്ല അല്ലെ, മറുവശത്ത് എന്റെ സൈന്യത്തെ നിങ്ങൾക്ക് തരാം, ഏതെങ്കിലും ഒന്ന് സ്വീകരിക്കാം എന്ന് പറഞ്ഞു അല്ലെ. ദുര്യോധനൻ എന്തിനീ ആയുധം എടുക്കാത്ത കൃഷ്ണനെ കിട്ടിയത് കാര്യം അല്ലെ, അനേകം സൈനികരെ കിട്ടിയാൽ അത് വെച്ചിട്ടെങ്കിലും യുദ്ധം ജയിക്കാമെന്ന് ചിന്തിക്കുകയുണ്ടായി അല്ലെ. അതിന്റെ ഫലമായിട്ട് സൈന്യത്തെ തെരഞ്ഞെടുത്തു അല്ലെ. എന്നാൽ അർജുനന് ആദ്യമേ ഭയപ്പെട്ടു. ദുര്യോധനാകാനും അഥവാ കൃഷ്ണനെ മതി എന്ന് പറഞ്ഞാൽ എന്റെ കാര്യം എന്താവും, നമ്മുടെ പാണ്ഡവരുടെ കാര്യം എന്താ അല്ലെ. എന്നാൽ അങ്ങനെയുള്ള എന്താ പറയാ അധർമ്മികളായിട്ടുള്ളവർക്ക് ശരിയായ ബുദ്ധി ഭഗവാൻ കൊടുക്കില്ല അല്ലെ. അങ്ങനെ തെരഞ്ഞെടുത്തത് തന്നെ ആദ്യമേ തെറ്റിപ്പോയി. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ പാണ്ഡവരുടെ കൂടെ ഉണ്ടായിരുന്നു അല്ലെ. നമുക്കറിയാം കുരുക്ഷേത്ര യുദ്ധത്തിൽ മുഴുവനും എല്ലാ അപകടങ്ങളിലും എല്ലാ കാലത്തിലും എല്ലാ സമയത്തും ഭഗവാൻ കൂടെ ഉണ്ടായിരുന്നു അല്ലെ. കുന്തി മഹാറാണിയുടെ ആ പ്രാർത്ഥനയിൽ നമ്മൾ പഠിക്കുകയുണ്ടായി. കുന്തി മഹാറാണി പറയുന്നു, എല്ലാം അവസാനം ദ്വാരകയിലേക്ക് പോകാനുള്ള അവസരത്തിലാണ് അശ്വത്ഥമാവ് ഇനി ഭാവിയിൽ ആ രാജാവാകാനുള്ള പരീക്ഷിത് മഹാരാജാവിനെ കൂടി നശിപ്പിക്കുവാനായിട്ട് ഉത്തരയുടെ ഗർഭത്തിലിരിക്കുന്ന ആ കുട്ടിയെ കൊല്ലാനായിട്ട് ബ്രഹ്മാസ്ത്രം അയച്ചിട്ടുള്ളത്. അതിനെയും ഭഗവാൻ അല്ലെ ഒരേ സമയം നമ്മൾ പഠിക്കേണ്ടായി. പുറമേ നിന്ന് സുദർശന ചക്രം അയച്ചിട്ട് അതിനെ നിർവീര്യമാക്കും. അകമേ പോയിട്ട് ആ ചൂട് കൊണ്ട് കുട്ടിക്ക് അപകടങ്ങൾ വരാതിരിക്കാനായിട്ട് അതിനെ സംരക്ഷിക്കുകയും ചെയ്യും. ഭഗവാൻ അത്രയും കാരുണ്യവാനാണ് അല്ലെ. കുന്തി മഹാറാണി എന്താ പറയാ ഭഗവാനോട് പോവരുതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ഇതൊക്കെ നടക്കുന്നത് അല്ലെ. ഭഗവാൻ കുന്തി മഹാറാണിയുടെ വാക്കുകൾ കേൾക്കുന്നു, അതേസമയം തന്നെ സുദർശന ചക്രം അയച്ചിട്ട് അതിനെ നിർവീര്യമാക്കുന്നു അല്ലെ. ഉത്തരയുടെ ഗർഭത്തിനകത്ത് പോയിട്ട് പരീക്ഷത്തിനെ സംരക്ഷിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ധാരാളം അല്ലെ. അതാണ് കുന്തി മഹാറാണി പ്രാർത്ഥിക്കുന്നത്. വിശാൻ മഹാഗ്നേ പുരുഷാദ ദർശന സഭയോ വനവാസ കൃച്ഛതി മൃദേ മൃദേനേക മഹാരദാസ്തൃതു
ദ്രൗണിശ്ച തസ്സാത്മഹരേഭിരക്ഷിത. എന്തെല്ലാം അപകടങ്ങൾ ഉണ്ടായി. അപ്പോഴൊക്കെ കൃഷ്ണൻ നമ്മുടെ കൂടെ ഇരുന്നായി. ഭീമന് വിഷം കൊടുത്തിട്ട് അല്ലെ, അതിൽ നിന്നും ഭീമനെ രക്ഷിക്കുകയുണ്ടായി. ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്യുമ്പോൾ അപ്പോഴും രക്ഷിക്കുകയുണ്ടായി അല്ലെ. അരക്കിലം ചുട്ടി ചാമ്പലാക്കിയപ്പോൾ അതിൽ നിന്നും രക്ഷിക്കുകയുണ്ടായി അല്ലെ. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അനേകം യോദ്ധാക്കൾ, ഭീഷ്മ പിതാമഹനും ദ്രോണാചാര്യരൊക്കെ അർജുനേക്കാളും 1000 മടങ്ങിലധികം ശക്തിശാലികളാണ്. അവരെയൊക്കെ ഭഗവാന്റെ സഹായം ഒന്നുകൊണ്ട് തന്നെ പരാജയപ്പെടുത്താനായിരിക്കും. അപ്പൊ ഇതിന്റെ എല്ലാറ്റിന്റെയും പാണ്ഡവരുടെ എല്ലാ വിജയത്തിന്റെ പിന്നിലും ഭഗവാനുണ്ട് അല്ലെ. അപ്പോ ആ അർജുനൻ തെരഞ്ഞെടുത്തത് ഒരിക്കലും തെറ്റിയിട്ടില്ല അല്ലെ. ദുര്യോധനാണ് തെറ്റ് പറ്റിയത്, അസ്ത്രം എടുക്കാത്ത ഭഗവാന് വേണ്ട എന്ന് പറഞ്ഞു അല്ലെ. എന്നാൽ ഭഗവാൻ വേണ്ടെങ്കിൽ അസ്ത്രവും എടുക്കുമെന്ന് കാണിച്ചു. ചക്രപാണി രഥത്തിന്റെ ചക്രമെടുത്ത് ഭീഷ്മ പിതാമഹന്റെ നേരെ പാഞ്ഞെടുക്കുകയുണ്ടായി അല്ലെ. അപ്പൊ ഭഗവാൻ എല്ലാ അർത്ഥത്തിലും പാണ്ഡവരുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോ ആ കാര്യങ്ങള് അതിന് മുന്നേ ആയിട്ട് പറയുന്നതാണിത് അല്ലെ. യുദ്ധം ഒഴിവാക്കാനായിട്ട് വിതുരരുടെ ഉപദേശങ്ങളാണ് പറയുന്നത്. ഇപ്പൊ യുദ്ധത്തിൽ നമ്മൾ കണ്ടു മുഴുവനായിട്ടും ശ്രീകൃഷ്ണ ഭഗവാൻ പാണ്ഡവരുടെ കൂടെ ഉണ്ടായിരുന്നു അല്ലെ. അപ്പൊ അതന്നെയാണ് ഇവിടെ പറയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ ആ പാണ്ഡവരുടെ കൂടെയാണുള്ളത് അല്ലെ. അതുകൊണ്ട് തന്നെ ആ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുകയാണ് നല്ലത് അല്ലെ. അവർക്ക് യുധിഷ്ഠിര മഹാരാജാവിന് രാജ്യം കൊടുക്കുന്നതാണ് നല്ലത് എന്നൊക്കെയുള്ള ഉപദേശങ്ങൾ അല്ലെ. അപ്പൊ ഈ ഉപദേശങ്ങളൊക്കെ ദുര്യോധനെ തീരെ ഇഷ്ടപ്പെട്ടില്ല. അതാണ് ലാസ്റ്റ് ശ്ലോകങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നു, വിതുരൻ ധൃതരാഷ്ട്രക്ക് പൃഥ്വിയുടെ പുത്രന്മാരായ പാണ്ഡവരുടെ രാഷ്ട്രീയ സഖ്യത്തെക്കുറിച്ച് സുസ്പഷ്ടമായ വിശദീകരണം നൽകിയിട്ട് അവരുടെ മാതൃസഹോദരൻ പുത്രൻ എന്ന നിലയ്ക്ക് കൃഷ്ണൻ പാണ്ഡവരുടെ ഏറ്റവും അടുത്ത ബന്ധുവാണെന്ന വസ്തുതയാണ് അദ്ദേഹം ആദ്യമേ പറഞ്ഞിട്ടുള്ളത്. അമ്മയുടെ സഹോദരന്റെ പുത്രൻ എന്ന നിലയ്ക്ക് ഒരു ബന്ധുവും കൂടിയാണ് കൃഷ്ണൻ എന്ന് പറയുന്നത്. എല്ലാവരും ഭഗവാനെ ആരാധിക്കുന്നു അല്ലെ. അതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ബ്രാഹ്മണരും ദേവന്മാരും അവിടുത്തെ ആരാധിക്കുന്നു. അതിനു പുറമെ ലോകത്തിലെ മുഴുവൻ രാജാക്കന്മാരെയും കീഴടങ്ങിയ രാജപരമ്പരയിൽ പെട്ടവരാണ് ഭഗവാനും അവിടുത്തെ കുടുംബാംഗങ്ങളും. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ കംസനെയും ജരാസന്ധനെയും ഒക്കെ കീഴടക്കിയിട്ടുണ്ടായിരുന്നു ഭഗവാൻ അല്ലെ. ബ്രഹ്മാവിന്റെയും ഇന്ദ്രന്റെയും ഒക്കെ അവരെയൊക്കെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായി അല്ലെ. നമുക്കറിയാം ഇന്ദ്രൻ എന്താ പറയാ അത്രയും പേമാരി കഴിക്കുകയും വൃന്ദാവനവാസികളെ ഭഗവാൻ സംരക്ഷിക്കുകയുണ്ടായി അല്ലെ. അതുപോലെ തന്നെ ബ്രഹ്മാവ് ഭഗവാനെ പരീക്ഷിക്കാനായിട്ട് ലീലകൾ ചെയ്യും അല്ലെ. അതിലൊക്കെ ബ്രഹ്മാവ് പരാജയപ്പെടുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ എല്ലാവരെയും പരാജയപ്പെടുത്തിയിട്ടുള്ളതാണ് ഭഗവാൻ. അങ്ങനെയുള്ള ആ ഭഗവാന്റെ പിന്തുണ പാണ്ഡവർക്കുണ്ട്. അതുകൊണ്ട് അങ്ങനെ യുദ്ധം ചെയ്യുന്നത് ആപത്തുകൾ ഉണ്ടാക്കുമെന്ന് മൂത്ത ജ്യേഷ്ഠനായ ധൃതരാഷ്ട്ര ബോധ്യപ്പെടുത്തുകയാണ് വിതുരൻ. പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, നിങ്ങൾ ദോഷസ്വരൂപനായ സ്വന്തം പുത്രൻ ദുര്യോധനെ തെറ്റും വീഴ്ചയും പറ്റാത്തവനെന്ന് കരുതി പരിപാലിക്കുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനോട് വെറുപ്പുള്ളവനാണ് ദുര്യോധനൻ. കൃഷ്ണന്റെ വിരോധിയായ മകനെ ന്യായീകരിക്കുക വഴി നിങ്ങളുടെ എല്ലാ നന്മകളും നശിച്ചിരിക്കും. ഈ ദൗർഭാഗ്യത്തിൽ നിന്ന് കഴിവതും വേഗം വിമോചിതനായി മൊത്തം കുടുംബത്തിനു വേണ്ടി നന്മകൾ ചെയ്യുമെന്ന് പറഞ്ഞു അല്ലെ. സ്വന്തം പുത്രന്മാർ അവര് അധർമ്മങ്ങൾ ചെയ്യുമ്പോഴും അല്ലെ അന്ധനാണത് കൊണ്ട് തന്നെ മറ്റുള്ളവർ ഉപദേശങ്ങൾ പറഞ്ഞു. വിതുരരും മറ്റുള്ളവരും ഒക്കെ ഉപദേശിച്ചു കൊടുക്കുകയുണ്ടായി. പുത്രന്മാര് തെറ്റായ വഴിയിലൂടെയാണ് പോകുന്നത്, അധർമ്മമാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ അല്ലെ. എങ്കിലും പുത്രന്മാരോടുള്ള അമിത വാത്സല്യം മൂലം അവരുടെ തെറ്റുകൾക്കൊക്കെ കൂട്ടുനിൽക്കുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ നന്മകളും നശിച്ചിരിക്കുന്നു എന്ന് വിതുരർ ഇവിടെ പറയുന്നു. അതുകൊണ്ട് ഇതിൽ നിന്നൊക്കെ ഈ ദൗർഭാഗ്യത്തിൽ നിന്നൊക്കെ വിമോചനായിട്ട് മൊത്തം കുടുംബത്തിന് വേണ്ടിയിട്ട് നന്മകൾ ചെയ്യാനായിട്ട് പറയും. ഇതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീ പ്രഭുപാദർ പറയുന്നു, ഒരു സൽപുത്രൻ അപത്യ എന്ന് വിളിക്കപ്പെടുന്നു. അവൻ തന്റെ പിതാവിന് പതനം ഉണ്ടാക്കുവാൻ അനുവദിക്കില്ല. പിതാവിന്റെ മരണാനന്തരം അദ്ദേഹത്തിന്റെ ആത്മാവിനെ സംരക്ഷിക്കുവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വിഷ്ണുവിന്റെ തൃപ്പാദങ്ങളിൽ ത്യാഗബലികൾ അർപ്പിച്ച് അവിടുത്തെ സംപ്രീതനാക്കാൻ പുത്രന് കഴിയും. ഭാരതത്തിൽ ഈ സമ്പ്രദായം ഇന്നും നിലവിലുണ്ട്. പിതാവിന്റെ മരണാനന്തരം പുത്രൻ ഗയയിൽ ചെന്ന് ഭഗവാൻ വിഷ്ണുവിന്റെ കമലചരണങ്ങളിൽ ബലികൾ അർപ്പിക്കും. ഇതുവഴി
ജീവിതകാലത്ത് ചെയ്തു പോയ തെറ്റുകളുടെ പാപങ്ങളുടെ പിതാവിന് പിതാവിന്റെ ആത്മാവിന് മോചനം കിട്ടും അല്ലെ. നമുക്ക് ഇന്നും കാണാം ബലി അർപ്പിക്കുന്നതൊക്കെ അല്ലെ. കർക്കിടക മാസമൊക്കെ ബലി അർപ്പിക്കാൻ അല്ലെ പരമായ എന്താ പറയാ വളരെ തിരക്കായിരിക്കും അല്ലെ. അപ്പൊ അത് പിതൃക്കൾക്ക് മോചനം ലഭിക്കുമെന്ന് പറയും അല്ലെ. എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണെങ്കിൽ തീർച്ചയായിട്ടും വേറെ യാതൊരു കാര്യങ്ങളും ചെയ്യാതെ തന്നെ അവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോവാനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ അത് എന്താ പറയാ ഭഗവാനിലെ അത്ര ഇല്ലെങ്കിലും ഭഗവാനിൽ അല്ലെ നമ്മൾ ആ പ്രാർത്ഥനകൾ അർപ്പിക്കും പറയും അല്ലെ. ഭഗവാനെ ഓർത്തില്ലേ എന്നൊന്നും അറിയില്ല, എങ്കിലും എല്ലാ തെറ്റുകളും എല്ലാ അപരാധങ്ങളും ഒക്കെ പുറത്ത് അങ്ങയുടെ പാദത്തിലെ ആശ്രയം നൽകണമെന്ന് പറയും അല്ലെ, പ്രാർത്ഥിക്കും അല്ലെ. അപ്പൊ വിഷ്ണുവിന്റെ ക്ഷേത്രങ്ങളിൽ കൃഷ്ണന്റെ ക്ഷേത്രങ്ങളിലാണ് ബലി അർപ്പിക്കുക അല്ലെ. ഇന്നെന്നാലേ എല്ലാം ബിസിനസ് ആയിട്ട് മാറിയിട്ട് തന്നെ നമുക്ക് കാണാം മറ്റുള്ള ക്ഷേത്രങ്ങളിലും ദേവിയുടെയും ദേവന്മാരുടെ ക്ഷേത്രങ്ങളിലൊക്കെ ബലികൾ അർപ്പിക്കും. അതൊക്കെ അവർക്കൊരു വരുമാനത്തിനുള്ള മാർഗം അല്ലെ. എന്നാൽ അങ്ങനെയല്ല, വിഷ്ണുവിന്റെ പാദങ്ങളിൽ വിഷ്ണുവിന് മാത്രമേ മുകുന്ദന് മാത്രമേ മുക്തി നൽകാനായിട്ട് സാധിക്കൂ അല്ലെ. നമ്മൾ ഈ ശ്ലോകത്തിൽ തന്നെ പറയുന്നുണ്ട് മുകുന്ദൻ എന്നുള്ള ആ വേർഡ് നേരത്തെ നമ്മൾ വായിച്ചു അല്ലെ. അപ്പോ ആ ഭഗവാന് മാത്രമേ മുക്തി നൽകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ ആ ക്ഷേത്രങ്ങളിൽ പോയിട്ട് അങ്ങനെ ബലി അർപ്പിക്കുകയൊക്കെ ചെയ്യും അല്ലെ. അപ്പൊ ഒരു പുത്രൻ ഒരു സൽപുത്രൻ ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ വളരെ അത്രയും പുണ്യം ചെയ്തവർക്ക് മാത്രമേ ലഭിക്കുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു പുത്രൻ ഭഗവാന്റെ ഭക്തനാവുകയാണെങ്കിൽ അതിലേറെ ഇതാണ് അല്ലെ. അല്ലാതെ നമ്മൾ പഠിച്ചു, നമ്മള് യഥാർത്ഥ മാതാവും പിതാവും ആണെങ്കിലും പുത്രനെ അവരെ കൃഷ്ണാബോധത്തിൽ വളർത്തണമെന്ന് അല്ലെങ്കിൽ അവരൊരിക്കലും, അതാണ് അടുത്ത വരിയിൽ പറയുന്നത്, ഭഗവാന്റെ തൃപ്പാദത്തില് ബലികൾ അർപ്പിച്ച് പുത്രന് കഴിയും. അപ്പോ അങ്ങനെ അല്ലെങ്കിൽ പക്ഷെ പുത്രൻ വിഷ്ണു വിരോധിയാണെങ്കിൽ അവിടുത്തെ പരമപവിത്രമായ പാദപത്മങ്ങളിൽ ബലിയർപ്പിക്കുവാൻ എങ്ങനെ കഴിയും അല്ലെ. ഇപ്പൊ നമ്മള് മക്കളെ കൃഷ്ണാബോധത്തിൽ വളർത്തുക അല്ലെ, അല്ലെങ്കിൽ അവസാനം ബലി അർപ്പിക്കാനൊന്നും ഉണ്ടാവില്ല മക്കൾ അല്ലെ. അപ്പോ അതാണ് ഇവിടെ പറയുന്നത്. വിഷ്ണു വിരോധിയാണെങ്കിൽ സാധിക്കില്ല അല്ലെ. അപ്പൊ ഇപ്പം ഭഗവാനോട് വിരോധിയായിട്ടാണുള്ളത് ദുര്യോധനും മറ്റുള്ളവരൊക്കെ അല്ലെ. അവർക്ക് ധൃതരാഷ്ട്രം വിചാരിക്കുന്നു എന്റെ പുത്രൻ സൽപുത്രനാണ് എന്നുള്ള അല്ലെ. എന്താ പറയാ, ഒരു ചൊല്ലുണ്ട്, കാക്കക്ക് താൻ കുഞ്ഞും പോൻ കുഞ്ഞും അല്ലെ. കാക്കയുടെ കുഞ്ഞ് അതിന് അത്രയും പ്രിയപ്പെട്ട. അതുപോലെ ധൃതരാഷ്ട്ര പുത്രന്മാര് എല്ലാം ഇങ്ങനെയുള്ള അധർമ്മങ്ങൾ പ്രവർത്തിക്കുക എങ്കിലും ധൃതരാഷ്ട്രക്ക് അവരൊക്കെ പ്രിയപ്പെട്ടവർ തന്നെയാണ് അല്ലെ. നമുക്കറിയാം എല്ലാം അല്ലെ. ദുര്യോധനൻ, ദുശാസനൻ എല്ലാം ദൂതാണ്. എല്ലാവരും എന്താ പറയാ സു എന്നല്ല അല്ലെ. സഞ്ജയൻ എന്നൊക്കെ പറയുന്ന പോലെ നല്ലത് എന്നുള്ള എന്നുള്ളത് അല്ലെ. എന്ന് പറയുന്നത് ഒരു ദുസൂചകമായിട്ട് തന്നെ. അപ്പൊ അങ്ങനെയാണ് അവരുടെ പേരുകൾ തന്നെ. അപ്പൊ അതുകൊണ്ട് അമിതമായിട്ട് ധൃതരാഷ്ട്ര മക്കളോട് വിശ്വാസവും മക്കളുടെ സ്നേഹവും എല്ലാം ഉള്ളതുകൊണ്ട് അധർമ്മത്തിലൊക്കെ കൂട്ടുനിൽക്കുകയാണെന്ന് പറയുന്നത്. ചാണക്യ പണ്ഡിതന്റെ ധാർമ്മിക നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഒരു പുത്രൻ ജ്ഞാനിയോ ഈശ്വരഭക്തനോ ആകുന്നില്ലെങ്കിൽ അവനെ കൊണ്ട് എന്ത് പ്രയോജനമാണെന്ന് ചോദിച്ചു. ചാണക്യ പണ്ഡിതൻ പറയുന്നു, ഒരു പുത്രൻ ജ്ഞാനിയോ ഭഗവാന്റെ ഭക്തനോ ആകുന്നില്ലെങ്കിൽ അവനെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് പറയും. എന്ത് പ്രയോജനമാണ് ഉള്ളതെന്ന് അല്ലെ. അതാണ് എന്താണ് ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ അതിന്റെ കൂടെ ആത്മീയ ജ്ഞാനവും കൂടി അവർക്ക് നൽകണം അല്ലെ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക, ഇന്ന് എല്ലായിടത്തും കണ്ടുകൊണ്ടേയിരിക്കുന്ന പോലെ തന്നെ മക്കള് അച്ഛനമ്മമാരെയൊക്കെ വൃദ്ധസനത്തിലൊക്കെ ആക്കും അല്ലെ. അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കിടക്കും. ഒന്നുകിൽ ഗുരുവായൂരോ അല്ലെ വൃന്ദാവനത്തിലോ അല്ലെ. വൃന്ദാവനത്തിലൊക്കെ പോയാൽ കാണാൻ പറ്റും, അവിടെ ധാരാളം അവരൊക്കെ അവിടെ യമുനയുടെ തീരത്തും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ അവിടെ കൊണ്ടുപോയി തള്ളിയിട്ട് ഇപ്പൊ വരുന്നത് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഒരു കണക്കിന് നോക്കിയാൽ അവര് ചെയ്തിട്ടുള്ളത് നല്ലൊരു സുഹൃതമാണ്. വൃന്ദാവനത്തിലൊക്കെ കൊണ്ടുപോയിട്ട് അവരെ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഭഗവാന്റെ ധാമിൽ തന്നെ അവരെത്തിയിരിക്കുന്നു. ഇവിടെ നിന്നിട്ട് നരകിക്കേണ്ട ആവശ്യമില്ല. ഭഗവത് ധാമത്തില് അവിടെ ഭഗവാന്റെ പാദങ്ങൾ പതിഞ്ഞിട്ടുള്ള ആ മണ്ണില് അവർക്ക് കിടന്നുറങ്ങാം, അവിടെ കഴിയാം. അവിടെ നിന്ന് ഭഗവത് പ്രസാദം ഒരു കണക്കിന് നോക്കിയാൽ അങ്ങനെ ചെയ്യുന്നത് ഒരു നല്ലൊരു പ്രവൃത്തി തന്നെയാണ്. ഒന്നുമില്ലെങ്കിലും
ദേഷ്യം കൊണ്ടാണെങ്കിലും എന്താ പറയാ ഇഷ്ടമില്ലാത്തതാ കൊണ്ടാണെങ്കിലും അവിടെ കൊണ്ടുപോയി ഇളക്കിയല്ലോ. അപ്പൊ അങ്ങനെ ധാരാളം കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഓരോരാളുടെയും അവരുമായിട്ട് അടുത്ത് പറയുമ്പോൾ അവർ പറയും അവരുടെ കാര്യങ്ങളൊക്കെ, അവരുടെ ജീവിതകാലം മുഴുവൻ അവരെയും മക്കൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചിട്ട് അവസാനം അവരെ ഉപേക്ഷിക്കുന്നു. അപ്പോൾ അത് എന്തുകൊണ്ടാണ്? അവർക്ക് ശരിയായ ജ്ഞാനം ശരിയായ രീതിയിൽ കൃഷ്ണാബോധം നൽകാത്തത് കൊണ്ടാണ്. അപ്പൊ അങ്ങനെ ആവരുത് നമ്മള്. അതാണ് ഋഷഭദേവൻ പറയുന്നത്, ഗുരുർന സസ്യ സുജനേന സസ്യോ പിതാന സസ്യോ ജനനീന സസ്യോ ദൈവന്ന സസ്യ നവദീശ സസ്യ നമോ ചെയ്യതേ സമുപേതം. നമ്മളൊരു കുട്ടിയെ കൃഷ്ണാബോധത്തിൽ വളർത്തണം, അവരെ ജനന മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ യഥാർത്ഥ മാതാവും പിതാവും ആവുള്ളൂ എന്ന് പറയും അല്ലെ. അപ്പോ അതുകൊണ്ട് തന്നെ അങ്ങനെ കൃഷ്ണാബോധത്തിൽ അല്ലെങ്കിൽ ദുര്യോധൻ മറ്റുള്ളവരെ പോലെ വഴി തെറ്റിപ്പോകും. ഇന്നത്തെ പല പല സംഭവങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവർക്കൊക്കെ യഥേഷ്ടം സ്വാതന്ത്ര്യം കൊടുത്തത് തന്നെ അവര് ആരെയും അച്ഛനമ്മമാരെയും ആരെയും അനുസരിക്കാതെ തോന്നിയ പോലെ ജീവിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ചാണക്യ പണ്ഡിതൻ പറയുന്നു, ഒന്നുകിലേ പുത്രൻ ജ്ഞാനിയോ ഈശ്വര ഭക്തനോ ആകണം, അല്ലെങ്കിൽ അവനെ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് പറയും. ഏതൊരു പുത്രനും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്തനല്ലാത്തിടത്തോളം അവൻ പൊട്ടക്കണ്ണന് തുല്യനായിരിക്കും. കുഴപ്പങ്ങളുടെ ഉത്ഭവ കേന്ദ്രം നിരന്തര ശല്യം ഉണ്ടാക്കാൻ ഉപയോഗരഹിതമായ കണ്ണുകളെ അവയുടെ ശല്യം ഒഴിവാക്കാൻ കൺകുഴികളിൽ നീക്കി ചെയ്ത് കളയാൻ ഒരു വിഷകരൻ നിർദ്ദേശിച്ചിരിക്കും. അതുപോലെ ധൃതരാഷ്ട്ര കുടുംബമാകുന്ന ശരീരത്തിലെ കുഴപ്പങ്ങൾക്ക് മാത്രം ഉണ്ടാക്കുന്ന പൊട്ടക്കണ്ണായിരുന്നു ദുര്യോധനൻ. അയാൾ വിതുരന്റെ ദീർഘദർശനം പോലെ ആ കുടുംബത്തിലെ ഭയങ്കരങ്ങളായ കുഴപ്പങ്ങളുടെ ഉത്ഭവ കേന്ദ്രമായിരിക്കും. കണ്ണുകൾക്ക് എന്തെങ്കിലും കേടുകളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ ബാധിച്ചിരിക്കാനായിട്ട് ആ കണ്ണൊക്കെ എടുത്തു മാറ്റും എന്ന് പറയുന്നു അല്ലെ ഡോക്ടർമാർ. അപ്പൊ അതുപോലെ ധൃതരാഷ്ട്ര കുടുംബത്തിനെ നശിപ്പിക്കുന്നതാണ് മുഴുവനായിട്ടും ശകുനിയുടെ കുതന്ത്രങ്ങൾ അല്ലെ. അപ്പൊ അതുകൊണ്ട് ആ കുഴപ്പങ്ങളുടെ ഉത്ഭവ കേന്ദ്രത്തെ ഒഴിവാക്കാനാണ് വിതുരൻ ധൃതരാഷ്ട്രക്ക് ഉപദേശം നൽകുന്നത്. പിതാവിന് മോചനം നൽകാൻ കഴിവുള്ളവനാണ് തന്റെ മകൻ എന്ന മിഥ്യാബോധത്തിലാണ് ധൃതരാഷ്ട്ര ദുര്യോധനെ നല്ലവനായി ചിത്രീകരിക്കുന്നത്. 14-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, വിതുരർ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കവേ ദുര്യോധനൻ മുന്നോട്ട് ചാടി കോപത്താൽ വിറയാർന്ന അതരങ്ങൾ വക്രിച്ച് അദ്ദേഹത്തെ അപമാനിച്ചു. കർണനും സ്വന്തം അനുജന്മാരും മാതുലൻ ശകുനിയും അയാൾക്കൊപ്പം ഉണ്ടായിരുന്നു. ശകുനി എല്ലാറ്റിനും കുതന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് എപ്പോഴും ഉണ്ട് അല്ലെ. അങ്ങനെ ആയിരിക്കണം. എന്താ പറയാ, അങ്കിളൊക്കെ ആയാലും നല്ല കറക്റ്റ് നല്ല എന്താ പറയാ രണ്ടും ഒരുപോലെയുള്ള തന്നെയാണ്. സന്ദർഭങ്ങൾക്ക് നല്ല കുതന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റിയിട്ടുള്ള അമ്മാവനും മരുമകനും. പ്രഭുപാദരി ഇതിന്റെ ഭാവാർത്ഥം പറയുന്നു, പാമ്പിന് കാല് കൊടുത്താൽ അതിന്റെ വിഷത്തിന്റെ വീര്യം വർദ്ധിക്കുകയുള്ളൂ എന്ന് പറയുന്ന പോലെയാണ് വിഡ്ഢികളായ വ്യക്തികൾക്ക് സതുപദേശം നൽകിയാൽ അവരുടെ വിഡ്ഢിത്തം കോപമായി പരിണമിക്കുമെന്നും പറയപ്പെടാറുണ്ട്. ആദരണീയരായ വ്യക്തികളാൽ പ്രകീർത്തിക്കപ്പെടുന്ന സ്വഭാവത്തിന് ഉടമയായിരുന്നു പുണ്യാത്മാവായ വിതുരൻ. നല്ലവരായ എല്ലാവരാലും ബഹുമാനിപ്പിക്കേണ്ട വ്യക്തിയായിരുന്നു അദ്ദേഹത്തിന്. പക്ഷെ ദുര്യോധന അങ്ങേറ്റം വിഡ്ഢിയായതിനാൽ അദ്ദേഹത്തെ അപമാനിക്കാൻ ധൈര്യം കാട്ടി. സ്വന്തം മാതുലൻ ശകുനിയുടെയും തന്റെ അക്രമ പ്രവൃത്തികളെ സദാ പ്രോത്സാഹിപ്പിക്കും കർണന്റെയും ദുഷിച്ച സഹവാസം മൂലമായിരുന്നു അയാൾക്ക് അതിന് കഴിഞ്ഞത് അല്ലെ. എല്ലാവരും ഒപ്പരം ഉള്ളവരൊക്കെ എന്താണ് അധർമ്മികളായിട്ടുള്ളവർ തന്നെ. അവരുടെയൊക്കെ പ്രോത്സാഹനമുണ്ട്, പ്രത്യേകിച്ചും ശകുനിയുടെയൊക്കെ പ്രോത്സാഹനം കൊണ്ട് അല്ലെ. അതുകൊണ്ടാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത് എന്ന് പറയും. എന്താ ചെയ്യുന്നത്? വിതുരരോട് കോപപ്പെടുകയാണ് ചെയ്യുന്നത്. 15-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ദുര്യോധനൻ പറയുന്നു വിതുരരോട്, ദാസിപുത്രനായ അവനോട് ഇവിടെ വരാൻ ആര് പറഞ്ഞു? ആരുടെ സഹായത്തിൽ വളർന്നു? എന്റെ ആ ശത്രുവിന്റെ താല്പര്യത്തിന് വേണ്ടി ചാരവൃത്തി ചെയ്യുന്ന വക്രബുദ്ധിയാണ് അവൻ. അവനെ ജീവശാസ്ത്രം ഒഴിച്ച് മറ്റൊന്നും ഇല്ലാതെ ഉടനെ കൊട്ടാരത്തിൽ നിന്നും പുറത്താക്കുക എന്ന് പറഞ്ഞു. ധൃതരാഷ്ട്രക്ക് സദ് ഉപദേശങ്ങൾ നൽകുമ്പോ ദുര്യോധനൻ ഇതാണ് പറയുന്നത് അല്ലെ. ഇങ്ങനെയുള്ള ഉപദേശങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ സർവനാശത്തിലേക്ക് ഒരിക്കലും പോകുമായിരുന്നില്ല. ഇപ്പൊ ദാസി പുത്രനായിട്ടുള്ളതാണ് വിതുരർ എന്ന് പറയുന്നു. അപ്പോ അങ്ങനെ അപമാനിക്കുകയുണ്ടായി എന്ന് പറയും.
ധൃതരാഷ്ട്രയുടെ അടുത്ത സുഹൃത്തും താത്വികോപദേഷ്ടവനുമായിരുന്നു. മഹാത്മാവും തങ്ങളുടെ അഭ്യുതകാംക്ഷമാണ് ദുര്യോധനൻ നന്നെ അറിയാമായിരുന്നു. ദൗർഭാഗ്യവശാൽ അയാൾ നിരപരാധിയായ ചെറിയച്ഛന്റെ ഹൃദയത്തെ മുറിപ്പെടുത്തുന്ന കടുത്ത വാക്കുകൾ പ്രയോഗിച്ചു പോയി. അയാൾ വിതുരന്റെ ജന്മത്തെ മാത്രമല്ല കുലത്തെയും അവഹേളിച്ചു. താൻ ശത്രുവായി ഗണിക്കുന്ന യുധിഷ്ഠിരനെ പിന്താങ്ങി സംസാരിച്ചതായിരുന്നു അയാളുടെ കോപത്തിന് നിദാനം. അല്ലെ, പാണ്ഡവർക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ പറയുന്നത്. അല്ലെ, അവർക്ക് രാജ്യം നൽകാനായിട്ടും ഒക്കെയാണ് പറയുന്നത്. അല്ലെ, അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ദേഷ്യമുണ്ടായിട്ടുള്ളത് എന്ന് പറയും. വിതുരരെ ചൂരൽ പ്രയോഗത്തിന് വിധേയനാക്കിയിട്ട് കൊട്ടാരത്തിൽ നിന്നും അടിച്ചിറക്കാനായിട്ട് പറയുന്നു. എല്ലാം അദ്ദേഹത്തിലുള്ള എല്ലാ കാര്യങ്ങളും പിടിച്ചു വെക്കാനും അങ്ങനെ ഉപേക്ഷിക്കാനായിട്ടും പറയുന്നു. അപ്പൊ അങ്ങനെയായിരുന്നു അവരുടെ ഭരണങ്ങളൊക്കെ എന്ന് പറഞ്ഞു. നല്ല കാര്യങ്ങൾ ഉപദേശിക്കും, അതൊന്നും അനുസരിച്ചില്ല എന്ന് പറഞ്ഞു. സഹോദരപുത്രനായ ദുര്യോധനന്റെ അപ്രത്യക്ഷമായ പെരുമാറ്റം അദ്ദേഹത്തെ ആശ്ചര്യസ്തബ്ധനാക്കി. ഭാഗ്യത്തിന് കൂടുതൽ എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് രാജകൊട്ടാരം വിട്ടുപോകാൻ അദ്ദേഹം തീരുമാനിച്ചു. ഇതരെ കൂടുതൽ എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുന്നേ തന്നെ കൊട്ടാരം ഉപേക്ഷിച്ച് പോകാനായിട്ട് തീരുമാനിച്ചു. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ ഭക്തന്മാർക്കറിയാം, ഇങ്ങനെ എല്ലാവരും വിരോധികളാകുമ്പം ഇതിന്റെ പിന്നിലും ഭഗവാന്റെ എന്തെങ്കിലും ഉദ്ദേശങ്ങൾ ഉണ്ടാവും. അല്ലെ, വിതുരനി കൊട്ടാരം ഉപേക്ഷിച്ചു പോയിട്ട് മൈത്രേയ മുനിയെ കാണുകയും കൂടുതൽ ഭഗവാനെ കുറിച്ചുള്ള സത്കഥകൾ കേൾക്കുകയൊക്കെയാണ്. അപ്പൊ അതൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय। श्रील प्रभुपाद की ഗ്രന്ഥരാജ പ്രമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയെടുത്താം. വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യവച പതിദാനം പാവനഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദേ की जय। श्रील प्रभुपाद की ഗ്രന്ഥരാജ പ്രമാനന്ദേ ഹരേ കൃഷ്ണ. हरे कृष्ण माताजी, धनलक्ष्मी माताजी, हरे कृष्ण. ഹരേ കൃഷ്ണ പ്രഭുജി. ആ, പ്രഭുജി, വൃന്ദ എന്ന് വെച്ചാൽ തുളസി ദേവിയാണോ അല്ലെ രാധാദേവിയാണോ? വൃന്ദ വൃന്ദ എന്ന് പറയുന്നത് വൃന്ദാദേവിയെ കുറിച്ചിട്ടാണ്. വൃന്ദ എന്ന് പറയുന്നത് തുളസിമാറാണ്. വൃന്ദാവനം എന്ന് പറഞ്ഞാൽ തുളസിയുടെ വനം. വൃന്ദ, അവിടെ പോയാല് വൃന്ദാകുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെ തുളസി മഹാറാണിയുടെ ക്ഷേത്രമുണ്ട്. അവിടെ തുളസി മഹാറാണിയുടെ മനോഹരമായിട്ടുള്ള വിഗ്രഹമുണ്ട്. വൃന്ദ എന്ന് പറയുന്നത് തുളസി മഹാറാണിയാണ്. വൃന്ദാവനത്തിൽ എന്ത് നടക്കണം എന്ന് തീരുമാനിക്കുന്നത് വൃന്ദാദേവിയാണ്. ഭഗവാൻ രാധാകൃഷ്ണന്മാരെ എവിടെയൊക്കെ ഏത് നികുഞ്ചത്തിലൊക്കെ ലീലകൾ ചെയ്യണം, ഇതൊക്കെ ഇന്ന സ്ഥലത്ത് നാളെ ഇന്ന സ്ഥലത്ത് പോകണം, അതിനടുത്ത ദിവസം ഇന്ന സ്ഥലത്ത് പോകണം, ഇവിടെ വെച്ചിട്ട് അവർ കണ്ടുമുട്ടണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് വൃന്ദാദേവിയാണ്. അപ്പൊ വൃന്ദാവനത്തിന്റെ അധിപതി എന്ന് പറയുന്നത് വൃന്ദാദേവിയാണ്, തുളസി മഹാറാണിയാണ്. ഇപ്പൊ വൃന്ദാദേവിക്ക് അനേകം തത്തകളുണ്ട്. അവരാണ് ഓരോ സ്ഥലങ്ങളും പോയിട്ട് നോക്കിയിട്ട് അവിടെയാണ് നല്ല സ്ഥലങ്ങൾ എന്ന് പറഞ്ഞിട്ട് ആ വൃന്ദാദേവിയെ അറിയിക്കും. അത് പ്രകാരം വൃന്ദാദേവി രാധാറാണിയൊക്കെ അറിയിക്കുകയാണ് കേട്ടോ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീത മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ പൃഥ എന്ന് പറയുന്നത് കുന്തി ദേവിയാണോ പ്രഭുജി? എന്താണ് പൃഥ എന്ന് പറയുന്നത് കുന്തി ദേവിയാണ്. ആ, പൃഥയുടെ പുത്രൻ എന്ന് പറയുന്നത് പാർത്ത എന്ന് നേരത്തെ പറയുമ്പോൾ നമ്മൾ ഭഗവത്ഗീതയില് പഠിക്കുകയുണ്ടായി, പൃഥയുടെ പുത്രൻ എന്നുള്ളത് കേട്ടോ. ഹരേ കൃഷ്ണ.